മലയാളികൾ ബാലതാരമായി തന്നെ ഏറ്റെടുത്ത ഒരു താരമാണ് നടി ഡിംപിൾ. ഡിംപിൾ റോസും ഡിംപിളിൻ്റെ കുടുംബവുമൊക്കെ മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമാണ്. അങ്ങനെ മലയാളികൾ ഈ കുടുംബത്തെ ഏറ്റെടുക്കാൻ ഒരു പ്രധാന കാരണമുണ്ട്. ഡിംപിൾ എല്ലാ വിശേഷങ്ങളും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ആരാധകരെ അറിയിക്കുന്നത്. വീട്ടിൽ എന്ത് വിശേഷങ്ങൾ നടന്നാലും വിഷമം നടന്നാലും അത് ആരാധകരുമായി ഡിംപിൾ പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഡിംപിളിനോടുള്ള ഇഷ്ടവും ആരാധകർ അറിയിക്കുന്നത്. ഇപ്പോൾ വീണ്ടും ഒരു സന്തോഷ വാർത്ത തന്നെയാണ് ഈ കുടുംബത്തിന് തേടിയെത്തിയിരിക്കുന്നത്. വീണ്ടും ഈ കുടുംബത്തിലെ ഒരാൾ ഗർഭിണിയാണ്. പക്ഷെ പ്ലാൻഡ് ആയിരുന്നില്ല. വയറുവേദനയുണ്ട്, കല്യാണം നടക്കാൻ ഒരുപാട് തടസ്സങ്ങളുമൊക്കെയായി. ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് ഡിവൈൻ്റെ വിശേഷമാണ്. ഇപ്പോഴത്തെ പുതിയ വീഡിയോയുമായാണ് ഡിവൈൻ എത്തിയിരിക്കുന്നത്. ഈ വീട്ടിൽ ഡിവൈനും യൂട്യൂബ് ചാനലുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം ഡിവൈനും ഡിംപിളും കൂടിയാണ് പങ്കുവയ്ക്കാറുള്ളത്. ഡിംപിളിൻ്റെ സഹോദരന്റെ ഭാര്യയാണ് ഡിവൈൻ. ഡിവൈൻ്റെ വാക്കുകൾ ഇങ്ങനെ. ഇത്തവണ ഒരു സന്തോഷ വാർത്തയാണ് ഡിവൈൻ പുതിയ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. താനും ഭർത്താവ് ഡോണും വീണ്ടും അച്ഛനും അമ്മയും ആവാൻ പോകുന്നുവെന്ന സന്തോഷകാര്യമാണ് ഡിവൈൻ ക്ലാര പുതിയ വീഡിയോയിലൂടെ ആരാധകർക്ക് വേണ്ടി പങ്കുവച്ചെത്തിയിരിക്കുന്നത്. താൻ 3 മാസം ഗർഭിണിയാണെന്നും തോമുവിനും പാച്ചുവിനും കൂട്ടായ ഒരു കുഞ്ഞുകൂടി കുടുംബത്തിലേക്ക് വരാൻ പോവുകയാണെന്നുമാണ് ഡിവൈൻ പറയുന്നത്. ഡിവൈൻ്റെ മൂത്ത മകൻ തോമുവിന് 2 വയസ്സാണ് പ്രായം. വീണ്ടും ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ബ്ലാങ്കായി പോയെന്നും 2 പ്രഗ്നൻസി ആയോ എന്ന് ഭയന്നിരുന്നുവെന്നും അതല്ലെന്ന് അറിഞ്ഞ ശേഷമാണ് സമാധാനമായതെന്നും ഡിവൈൻ പറയുന്നു. തങ്ങൾ പ്ലാൻ ചെയ്ത് പ്രഗ്നൻസി അല്ലെന്നും ഡിവൈൻ പറയുന്നുണ്ട്. തോമു ഞങ്ങളുടെ സർപ്രൈസ് ബേബിയാണ്. അതുപോലെ തന്നെയാണ് ഇതും അൺപ്ലാൻഡ് ആയിരുന്നു. 2-3 വർഷം കൂടി കഴിഞ്ഞിട്ടടുത്ത കുഞ്ഞു മതിയെന്നായിരുന്നു ഞങ്ങളുടെ തീരുമാനം. അതേസമയം എനിക്ക് PCOD ഉള്ളതുകൊണ്ട് തന്നെ തോമുവിനെ തന്നെ മിറാക്കിൾ ബേബി എന്നാണ് ഞാൻ വിശേഷിപ്പിക്കാറ്. തോമുവിന്റെ കുറുമ്പ് കൂടിയപ്പോൾ ഒരു കുട്ടി മതിയെന്ന് വരെ ഞാൻ തീരുമാനിച്ചിരുന്നു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലെ ഒറ്റ കുട്ടിയാണ്, അതിനോട് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് 2 കുഞ്ഞുങ്ങൾ വേണമെന്ന ചിന്തയും എനിക്കുണ്ടായിരുന്നു. എനിക്ക് അടുത്തിടെയായി തടി കൂടിയിരുന്നു. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് തലകറക്കവുമുണ്ട്. അതുകൊണ്ട് ഞാൻ അടുത്തിടെ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിരുന്നു. അപ്പോഴാണ് ഞാൻ ഗർഭിണിയാണെന്ന് അറിയുന്നത്. അത് കേട്ടതും ബ്ലാങ്ക് ആയിപ്പോയി. ഡോൺ ചേട്ടനോട് പറയണോ എന്ന് പോലും ഞാൻ ഒരു നിമിഷം ആലോചിച്ച് നിന്നുപോയി. പിന്നെ ടെസ്റ്റ് റിസൾട്ട് ഉറപ്പായും ചോദിക്കും, അതുകൊണ്ട് ഞാൻ മെസ്സേജ് അയച്ച് കാര്യം പറഞ്ഞു. ഇനിയിപ്പോൾ ഈ വർഷം കല്യാണം ഉണ്ടാവില്ല. നേരത്തെ മുതൽ കല്യാണത്തിനുള്ള നൂലാമാലകൾ തീർക്കാൻ നടക്കുമ്പോൾ ഓരോ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ചിലപ്പോൾ ഇതിൻ്റെ ഭാഗമായിരിക്കാം. ദൈവം നമുക്ക് വേണ്ടി ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ടാകുമല്ലോ. ഗർഭിണിയാണെന്ന് അറിഞ്ഞ ശേഷം വല്ലാത്ത വയറുവേദന ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ടാണ് 2 പ്രഗ്നൻസി ആയിരിക്കുമോ എന്നും ഭയന്നതെന്നും ഡിവൈൻ വീഡിയോയിൽ പറയുന്നു. ദൈവം തന്നിട്ട് തിരിച്ചെടുക്കുകയാണോ എന്ന ചിന്തയാണ് എനിക്ക് ആദ്യം വന്നത്. ആ സമയത്ത് കുറച്ചുപേർ എനിക്കൊപ്പം നിന്ന് ധൈര്യം പകർന്നുവെന്നും ഡിവൈൻ പറയുന്നുണ്ട്. പ്രഗ്നൻസി ആരംഭിച്ചത് മുതൽ വല്ലാത്ത ക്ഷീണവും ഛർദിയും മൂഡ് സ്വിങ്സുമാണെന്ന് ഡിവൈൻ പറയുന്നു. നടി മേഘ്ന വിൻസെന്റുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞതിന് ശേഷമാണ് ഡിവൈനെ ഡോൺ വിവാഹം ചെയ്തത്. സഭയുടെ അരമനയിൽ നിന്നും ഡോണിന് ഡിവോഴ്സ് കിട്ടാതിരുന്നതിനാൽ ഡിവൈനെ ഡോണിൽ പള്ളിയിൽ വെച്ച് താലി കെട്ടാനായിട്ടില്ല. ഈ വർഷമെങ്കിലും പള്ളിയിൽ വെച്ച് താലി കെട്ടാനാകുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരുന്നു ഇപ്പോൾ ഇത് 2-ാമതും ഗർഭിണിയായത്. വളരെ നാളത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം ഡോണിന് അടുത്തിടെയാണ് വിവാഹമോചനം തന്നെ പള്ളിയിൽ നിന്ന് ലഭിച്ചത്. എല്ലാവരും വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോഴായിരുന്നു എല്ലാവരെയും തേടി മറ്റൊരു സന്തോഷ വാർത്ത ഓടിയെത്തിയത്. കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.